ജനവഞ്ചനയുടെ ഇതുപോലൊരു ഭരണം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പോലും പാവങ്ങൾക്ക് വീട് വെക്കാനുള്ള പണത്തിൽ നിന്നും അവിഹിതമായി പങ്കുപറ്റുന്ന PSC പരീക്ഷയിൽ തനിക്കിഷ്ടപ്പെട്ടവർക്ക് കോപ്പിയടിക്കാൻ അവസരം നൽകുന്ന പിൻവാതിൽ നിയമനത്തിലൂടെ യുവജനങ്ങളെ വഞ്ചിക്കുന്ന വാളയാറിലെ പിഞ്ചു ബാലികമാർക്ക് നീതി നിഷേധിച്ചവർക്ക് സ്ഥാനമാനങ്ങൾ നൽകി ആദരിക്കുന്ന സ്ത്രീ സുരക്ഷയ്ക്ക് പുല്ലുവില കൽപ്പിക്കുന്ന കസ്റ്റഡി മരണങ്ങൾ നിത്യസംഭവങ്ങളാക്കുന്ന പാർട്ടി സെക്രട്ടറിയുടെ മക്കൾ മയക്കുമരുന്ന് കേസിൽ മുഖ്യകണ്ണികളാകുന്ന രാഷ്ട്രീയ എതിരാളികളെ അരുംകൊല ചെയ്യുന്ന ഇഷ്ടക്കാർക്ക് മാർക്ക് ദാനം നൽകി യുവാക്കളുടെ ഭാവി നശിപ്പിക്കുന്ന സംസ്ഥാന ഭരണം കൺസൾട്ടൻസികൾക്ക് തീരെഴുതുന്ന ഇഷ്ടക്കാരെ ഉപദേശകരാക്കി ഖജനാവ് കാര്യാക്കുന്ന പമ്പാനദിയിലെ മണൽ കൊള്ളയടിക്കുന്ന പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ മുഖ്യമന്ത്രി തന്നെ നിരന്തരം കള്ളം പറയുന്ന പത്രസ്വാതന്ത്ര്യത്തിന് കടിഞ്ഞാണിടുന്ന വനിതാ മാധ്യമ പ്രവർത്തകർക്ക് നേരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്ക് കുടപിടിക്കുന്ന പാലത്താഴ് കേസിലെ എല്ലാ പ്രതികളെയും രക്ഷിക്കാൻ എല്ലാ വഴികളും ഉപയോഗിക്കുന്ന പ്രളയ ഫണ്ടിൽ പോലും കൈയിട്ട് വരുന്ന എല്ലാം നഷ്ടപ്പെട്ട കവളപ്പാറയിലെ ജനങ്ങൾക്ക് ഇനിയും വീട് വെച്ച് നൽകാൻ തയ്യാറാവാത്ത വിഴിഞ്ഞം പദ്ധതി അട്ടിമറിക്കുന്ന കൊലപാതകികളെ സംരക്ഷിക്കാനായിട്ട് സംസ്ഥാന ഖജനാവിൽ നിന്ന് കോടികൾ ഒഴുക്കുന്ന ഓക്കി ദുരിതബാധിതരോടുള്ള വാഗ്ദാനങ്ങൾ ഇനിയും പാലിക്കാൻ തയ്യാറാകാത്ത സ്ത്രീ പീഡനങ്ങൾ തുടർക്കഥയാവുന്നു. കുട്ടികൾക്കെതിരെയുള്ള പീഡനങ്ങൾ പല മടങ്ങായി വർദ്ധിക്കുന്ന കുട്ടികൾ മണ്ണ് തിന്നേണ്ടി വരുന്നു. കേരളത്തെ ദക്ഷിണേന്ത്യയുടെ മയക്കുമരുന്ന് തലസ്ഥാനമാക്കാൻ പണിയെടുക്കുന്ന ബ്രൂവറികൾ അനുവദിച്ച് കേരളത്തിൽ മദ്യപ്പുഴ ഒഴുക്കാൻ ശ്രമിക്കുന്ന മലയാളിയുടെ ആരോഗ്യ വിവരങ്ങൾ സ്വകാര്യ കമ്പനിക്ക് തീരെ എഴുതി വിൽക്കുന്ന ശബരിമലയിലെ ആചാരങ്ങളെ വൈരാഗ്യപൂർവ്വം ചവിട്ടിയരയ്ക്കാൻ നേതൃത്വം നൽകിയ ഓക്സിജൻ കിട്ടാതെ കോവിഡ് രോഗികൾ കൊല്ലപ്പെടുന്ന ചികിത്സ കിട്ടാതെ ഇരട്ട കുട്ടികൾ മരിക്കേണ്ടി വന്നു കോവിഡ് രോഗത്തിലെ പാളിച്ചകൾ തുടർക്കഥകളാക്കിയ സംസ്ഥാന ഭരണത്തിലെ എല്ലാ മേഖലകളിലും ജനവഞ്ചന മുഖമുദ്രയാക്കിയ പിണറായി ഭരിക്കുമ്പോൾ നവംബർ 1 കേരളപ്പിറവി ദിനമല്ല, വഞ്ചന ദിനമാണ്. സ്പീക്കപ്പ് കേരള പിണറായി സർക്കാർ രാജിവെക്കുക പിണറായി സർക്കാർ രാജിവെക്കുക. പിണറായി സർക്കാർ രാജിവെക്കുക.